കേരളത്തിന്റെ ഫുട്ബോൾ ഇതിഹാസം പത്മശ്രീ IM വിജയനെ ആദരവോടെ ക്ഷണിക്കുന്നു. നമസ്കാരം. വളരെ സന്തോഷമുണ്ട് ഈ കായികമേളയിൽ ഒരു ഭാഗമാവാൻ പറ്റിയത്. വളരെ സന്തോഷമുണ്ട്. ശിവൻകുട്ടി സാറിനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ ഒരു കാര്യം പറയാം. ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. കാരണം നമ്മുടെ പിള്ളേർ, കേരളത്തിലെ പിള്ളേർ കളിക്കാൻ പോയപ്പോൾ സാറേ ട്രെയിനൊന്നും ടിക്കറ്റ് കിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ മക്കളെ നിങ്ങൾ ഫ്ലൈറ്റിൽ വന്നു എന്ന് പറയുന്നത് തന്നെ അങ്ങനത്തെ ബോർഡുള്ള മിനിസ്റ്റേഴ്സാണ് നമുക്ക് വേണ്ടത്. കാരണം നമ്മളൊക്കെ ഒരു സ്പോർട്സുകാരാണ്. നമ്മളിങ്ങനെ കളിക്കാൻ പോകുമ്പോൾ നമുക്ക് വിളിച്ചു വരും, അല്ല കിട്ടിയ ട്രെയിനിൽ കയറി പോകുന്നു എന്ന് പറയുന്നതല്ല ചെയ്തത്. നിങ്ങൾ ഫ്ലൈറ്റിൽ പോകുന്ന മക്കളെ എന്ന് പറയുന്ന ആ സാർ, അതേപോലത്തെ സാറുമാരെയാണ് നമുക്ക് ആവശ്യം. ഈ കായികമേളയിൽ പങ്കെടുക്കാൻ പറ്റിയതും ഇത്രയും ഗംഭീരമായിട്ട് നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും. താങ്ക് യു വെരി മച്ച്.